ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഷിനീസ് കിച്ചൺ. അപ്പോൾ ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിൽ നമ്മൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ മടിയുള്ള പിള്ളേർക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഇതിൽ നമ്മൾ ആകെ യൂസ് ചെയ്യുന്നത് ഒരു എഗ്ഗും ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയും പിന്നെ കുറച്ച് പഞ്ചസാരയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ റെസിപ്പി എങ്ങനെയും നോക്കാം. ഈ ഒരു ബൗളിലേക്ക് ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. വാട്ടർ അല്ലെങ്കിൽ മിൽക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ വാട്ടറാണ് ആഡ് ചെയ്യുന്നത്. എനിക്ക് എഗ്ഗിലേക്ക് മിൽക്ക് ആഡ് ചെയ്യുന്നത് വലിയൊരു താല്പര്യമില്ല. അതപ്പോൾ മിൽക്ക് ഇഷ്ടമുള്ളവർക്ക് അത് ആഡ് ചെയ്യാം. ഇനി ഒരു സ്പൂൺ പഞ്ചസാര. പഞ്ചസാരയൊക്കെ നമ്മളുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ പിള്ളേർക്കാകുമ്പോൾ പഞ്ചസാര ഇഷ്ടമാണല്ലോ, അപ്പോൾ അധികം വേണ്ട, ഒരു സ്പൂൺ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ അരിപ്പൊടി വെച്ചിട്ടോ അല്ലെങ്കിൽ റാഗി അതൊക്കെ വെച്ചിട്ട് ചെയ്യാം. ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് കട്ട കൂടാതെ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ മിക്സ് ഇപ്പോൾ നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കട്ട കൂടാതെ ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇത് നമ്മൾ വെള്ളപ്പത്തിൻ്റെ പാത്രത്തിലേക്ക്, വെള്ളപ്പൊക്കെ ചുടണ പാത്രത്തിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വെള്ളപ്പ പാത്രം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഗീയോ ബട്ടറോ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇത് ചെറിയ തീയിലിട്ടിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഇത് നമ്മൾ വെള്ളപ്പത്തിലേക്ക് ആക്കണം. അതിങ്ങനെ ചുറ്റിച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതിലിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അധികം സമയമൊന്നും വേണ്ട, ഒരു 2 മിനിറ്റൊക്കെ മതി ഇത് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിനൊന്ന് തുറന്ന് നോക്കാം. ഇതുപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഇതൊന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. അപ്പം മേൽവശം ഇങ്ങനെയായിരിക്കും ഇരിക്കുക. എന്നാലും ഇത് പതുക്കനൊന്ന് ടേൺ ചെയ്തിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടിവശം പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവും. ഇത് അടച്ചു വെച്ചൊരു 3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുമ്പോൾ, ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടും. അധികമായി ടൈം എടുത്താൽ അത് കരിഞ്ഞു പോകും. ഇതിപ്പോൾ മറ്റേ സൈഡും കൂടി ആയൊന്ന് ചെക്ക് ചെയ്യാം. ഇതിപ്പോൾ 2 സൈഡും കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഇങ്ങനെയാവും ഇരിക്കുന്നുണ്ടാവാം. ഇതിപ്പോൾ കുറച്ച് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു കേക്കിൻ്റെ ലുക്കിങ്ങൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് മീതെ കുറച്ച് ആൽമണ്ട്സ് ഗ്രീറ്റ് ചെയ്തതൊന്ന് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ പിള്ളേർക്ക് തന്നെ ഇത് കഴിക്കാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും ഇതിൻ്റെ മീതെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ. ഇനി ഇത് നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യുന്ന വാദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇത്തിരിയൊക്കെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കി നമ്മളിപ്പോൾ ഇത്തിരി ചൂടോട് കൂടി കഴിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ അതപ്പോൾ അതിന് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഫ്രഷായിട്ട് ഉണ്ടാക്കി അപ്പം തന്നെ പിള്ളേർക്ക് കൊടുക്കാം. അപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ മടിയുള്ള പിള്ളേർക്ക് അപ്പോൾ ഈവനിങ്ങിലൊരു സ്നാക്കൊക്കെ ആയിട്ട് ഇത് ഉണ്ടാക്കി കൊടുക്കാം. അതേമാതിരി ബ്രേക്ക്ഫാസ്റ്റിനായാലും ഇത് ഉണ്ടാക്കി കൊടുക്കാം. അല്ല, പിന്നെ ഇതിൽ പഞ്ചസാരയൊക്കെ ഇട്ട കാരണം പിള്ളേർക്ക് ഇത് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്തിരി ഒരു മധുരം എല്ലാം കൂടി ആയിട്ട് കഴിക്കാനപ്പോൾ നല്ല ടേസ്റ്റാണ്. റെസിപ്പി ഇഷ്ടമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒപ്പീനിയൻസ് സജഷൻസ് ഒക്കെ കമൻസ് ആയിട്ട് ഇടണം. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.